1/2 കിലോ ചിക്കൻ വൃത്തിയാക്കിയത്, 1 കഷ്ണം ഇഞ്ചി, 10 അല്ലി വെളുത്തുള്ളി, 10-15 കഷ്ണം ചെറിയ ചുവന്നുള്ളി, 10 വറ്റൽമുളക്, 5-6 പച്ചമുളക്, കറിവേപ്പില, തേങ്ങ ചിരവിയത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാല, കുരുമുളക് പൊടി, മല്ലിപ്പൊടി. ഇത്രയും സാധനങ്ങൾ കല്ലിൽ വെച്ച് ചതച്ചെടുക്കണം. ഇച്ചിരി മതി. ഇത് നമുക്ക് ചതച്ചെടുക്കാം. ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, വറ്റൽമുളക്, ഇത് സാധാരണ വറ്റൽമുളക് ഇത് ചതയ്ക്കാൻ പറ്റത്തില്ല പച്ചയായതുകൊണ്ട്. അത് അല്ലെങ്കിൽ മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ടാൽ മതി. അതിൽ 2 സ്പൂൺ നമ്മൾ ഈ ചിക്കനകത്തോട്ട് ചിരകിയ തേങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കും. ചിക്കനകത്തോട്ട് ചിക്കനിലേക്ക് മുളക് പൊടി 1.25 സ്പൂൺ, മല്ലിപ്പൊടി 1 സ്പൂൺ, കുരുമുളക് 1 സ്പൂൺ, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിനിട്ട് ഒരു മുറി നാരങ്ങ കൂടി അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കും. നന്നായി മിക്സ് ചെയ്യുക. ഇത് 1/2 മണിക്കൂർ മാറ്റി വെച്ചേക്കണം. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. ഇതിലേക്ക് പാൻ ചൂടാകുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിന് വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കാം, എന്നാലും അതിൻ്റെതായ ടേസ്റ്റ് കിട്ടുള്ളൂ. വേറെ വെണ്ണ ഉപയോഗിച്ചാൽ ഒരു രുചിയാവില്ല. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന പച്ചമുളക് എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഫ്രൈ ആവണം. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. അതിന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അതിലേക്ക് ഈ തേങ്ങ മിശ്രിതം ഇട്ട് കൊടുക്കാം. തേങ്ങ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
പാനിലോട്ട് മാറ്റാം. എണ്ണ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇതിലേക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ വറുത്തതും ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷം സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. കോക്കനട്ട് ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.